വിനയാസ് വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ്. വീട്ടമ്മമാരെയും പാചകത്തിൽ താല്പര്യമുള്ള എല്ലാവരെയും വലയ്ക്കുന്ന ഒരു കാര്യമാണ്. നല്ല രുചിയും മണമൊക്കെയുള്ള കറി തയ്യാറാക്കിയ ശേഷം കറിയിൽ ഉപ്പോ എരിവോ പുളിയോ ഒക്കെ കൂടിപ്പോകുന്നത്. പ്രത്യേകിച്ച് ഉപ്പും എരിവും കൂടിയാൽ പിന്നെ കറിയിലേക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരത്തില്ല. എന്തെങ്കിലും ഒന്ന് കൂടിപ്പോയാൽ പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത എല്ലാ കഷ്ടപ്പാടും വെറുതെയായി എന്ന് വേണം പറയാൻ. അതേസമയം കറിയിൽ എന്തെങ്കിലും കുറവാണെങ്കിൽ നമുക്കത് കൂട്ടാൻ കഴിയും. എന്നാൽ കൂടിപ്പോയാൽ കുറയ്ക്കുക അത്ര എളുപ്പമല്ല. ഉപ്പ് കൂടുതലായിട്ട് കഴിക്കുമ്പോൾ അത് നമ്മുടെ ആരോഗ്യത്തെ കൂടി നശിപ്പിക്കും എന്ന കാര്യം നാം മറക്കരുത്. അതുകൊണ്ട് തന്നെ ഉപ്പ് കുറച്ച് കഴിക്കുന്നതാണ് ഉത്തമം. എന്നാൽ ഇനി അബദ്ധവശാൽ കറിയിൽ ഉപ്പ് കൂടിപ്പോയാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില പൊടിക്കൈകളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഉപ്പ് കൂടുതലായ കറികളിൽ വെള്ളം ചേർത്ത് നല്ലതുപോലെ തിളപ്പിക്കുക. എന്നാൽ കറികളിൽ മാത്രമാണ് നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് എന്ന കാര്യം മറക്കരുത്. അല്ലാതെ ഫ്രൈ, തോരൻ എന്നിവയിൽ ഉപ്പ് കൃത്യമായിട്ടിടാൻ തന്നെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ പണിപാളും എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അടുത്തത് വിനാഗിരിയും പഞ്ചസാരയും. വിനാഗിരിയും പഞ്ചസാരയും മിക്സ് ചെയ്ത് കറിയിൽ ചേർക്കുന്നത് ഒരു പരിധിവരെ ഉപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഒരു ടീസ്പൂൺ വിനാഗിരി, ഒരു ടീസ്പൂൺ പഞ്ചസാര, ഇവ ഗ്രേവിയിൽ ചേർത്ത് നന്നായിട്ട് ഇളക്കി തിളപ്പിച്ചെടുക്കുക. അടുത്തത് തക്കാളി. തക്കാളി കറിയിലെ ഉപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. തക്കാളിയിലൂടെ നമുക്ക് ഈ പ്രശ്നത്തെ പരിഹരിക്കാം. ഗ്രേവിക്ക് ഉപ്പ് കൂടിപ്പോയാൽ തക്കാളി അരിഞ്ഞോ അല്ലെങ്കിൽ സോസ് രൂപത്തിലാക്കിയോ കറിയിൽ ചേർത്ത് തിളപ്പിച്ചെടുക്കുക. ഒരു പരിധിവരെ ഉപ്പിനെ ഇല്ലാതാക്കാൻ ഇത് സഹായിക്കും. അടുത്തത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങ് മുറിച്ച് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി ഗ്രേവിയിൽ ഇട്ട് 20 മിനിറ്റോളം തിളപ്പിക്കുക. കറി വിളമ്പുന്നതിന് തൊട്ട് മുമ്പ് ഈ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഒരു പരിധിവരെ ഉപ്പിനെ കുറയ്ക്കാൻ ഉരുളക്കിഴങ്ങ് സഹായിക്കും. അടുത്തത് സവാളയാണ്. സവാള മുറിച്ച് കറിയിലിട്ട് കുറച്ച് മിനിറ്റുകൾക്ക് ശേഷം നീക്കം ചെയ്യുക. ഇത് വിഭവത്തിലെ ഉപ്പിനെ നീക്കം ചെയ്യും. അതോടൊപ്പം തന്നെ കറിക്ക് സ്വാദ് വർദ്ധിപ്പിക്കും. ഇനി ഉള്ളി ചേർക്കാത്ത കറിയാണ് എന്നുണ്ടെങ്കിൽ കഴിക്കുന്നതിന് മുമ്പായിട്ട് ആ ഉള്ളി കഷ്ണങ്ങൾ എടുത്ത് മാറ്റിയാൽ മതി. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ നമുക്ക് കറിയിലെ അമിത ഉപ്പിനെ ഇല്ലാതാക്കാൻ സഹായിക്കും. ഇനി സവാള പച്ചക്കിടാൻ പറ്റാത്ത കറിയാണെങ്കിൽ വറുത്തുകോരി ഇടാവുന്നതാണ്. ഇത് കറിയിലെ അമിത ഉപ്പിനെ ഇല്ലാതാക്കും. അടുത്തത് തേങ്ങാപ്പാൽ. ആരോഗ്യത്തിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് തേങ്ങാപ്പാൽ. ഇത് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് മാത്രമല്ല സൗന്ദര്യത്തിനും മികച്ച ഓപ്ഷൻ തന്നെയാണ്. ഉപ്പ് കറിയിൽ അധികമായാൽ അതിനെ ഇല്ലാതാക്കുന്നതിനും കറിയുടെ സ്വാദ് വർദ്ധിപ്പിക്കുന്നതിനും തേങ്ങാപ്പാൽ ചേർക്കുന്നത് വളരെ നല്ലതാണ്. അടുത്തത് അരിപ്പൊടി കുഴച്ചത്. അരിപ്പൊടിയിലൂടെ കറിയിലെ അമിത ഉപ്പിനെ ഇല്ലാതാക്കാം. അതിനുവേണ്ടി അരിപ്പൊടി ചെറിയ ഉരുളകളാക്കി കറിയിലിടുക. 10-15 മിനിറ്റ് ഇത് കറിയിൽ തന്നെ വെക്കുക. അതിനുശേഷം ഇത് എടുത്തു മാറ്റാവുന്നതാണ്. ഇതിലൂടെ അമിതമായ ഉള്ള ഉപ്പിനെ വലിച്ചെടുക്കുന്നതിന് ഈ ഉരുളകൾക്ക് സാധിക്കുന്നു. ഇത് കറിക്ക് നല്ല കൊഴുപ്പും നൽകുന്നു. എന്നാൽ കഴിക്കുന്നതിന് മുമ്പായിട്ട് ഇത് എടുത്തു മാറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അടുത്തത് തൈര് ചേർക്കാം. തൈര് ചേർത്താൽ പ്രശ്നമില്ലാത്ത കറിയാണ് എന്നുണ്ടെങ്കിൽ അല്പം തൈര് ചേർക്കാവുന്നതാണ്. ഇത് അമിതമായിട്ടുള്ള ഉപ്പിനെ ഒരു പരിധിവരെ കുറയ്ക്കുവാൻ സഹായിക്കും. എന്നാൽ തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് ചേർക്കുവാൻ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് ഫ്രഷ് ക്രീം ചേർക്കാം. ഫ്രഷ് ക്രീം ചേർക്കാൻ പറ്റുന്ന കറികൾ ആണെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. കറികളിലെ അധിക ഉപ്പ് രസത്തെ നിർവീര്യമാക്കാൻ ഫ്രഷ് ക്രീം സഹായിക്കും. അതുപോലെ തന്നെ കറിയുടെ കൊഴുപ്പ് കൂട്ടുവാനും ഇടയാക്കും. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ചെറിയ ഉരുളകളാക്കി ഗ്രേവിയിൽ ചേർത്ത് കൊടുക്കുക. വിളമ്പുന്നതിന് തൊട്ട് മുമ്പ് ഇതെടുത്ത് മാറ്റിയാൽ മതി. അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാൻ പറ്റുന്ന കറികളാണെങ്കിൽ ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം. 2-3 കരിക്കട്ടകൾ നന്നായിട്ട് വൃത്തിയാക്കിയ ശേഷം ഒരു കോട്ടൺ തുണിയിൽ പൊതിഞ്ഞ് കറിക്കുള്ളിൽ ഇടുകയാണ് എങ്കിൽ ഒരു പരിധിവരെ ഉപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും. 1/2 മണിക്കൂറിന് ശേഷം ഇവ മാറ്റിയാൽ മതിയാവും. അപ്പോൾ പാകത്തിനുള്ള ഉപ്പായിരിക്കും. കറികളിൽ ഉപ്പ് കൂടിപ്പോയാൽ കൂടുതൽ ചേരുവകൾ ചേർക്കുക. ഇത് പലപ്പോഴും കറിയിലെ ഉപ്പിനെ കുറയ്ക്കാൻ സഹായിക്കും. പച്ചക്കറികളാണെങ്കിൽ അത് കൂടുതൽ ചേർക്കുക. അത് കറിയിലെ ഉപ്പിനെ പൂർണ്ണമായിട്ടും കുറയ്ക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം കറിയുടെ സ്വാദും കൂട്ടും.